മധ്യപ്രദേശിലും രാജസ്ഥാനിലുമായി 24 കുട്ടികളുടെ മരണത്തിനിടയാക്കിയ ചുമമരുന്ന് നിർമ്മിച്ച മരുന്ന് കമ്പനികളിലൊന്നായ ശ്രീശൻ ഫാർമയുമായും ഡ്രഗ് കൺട്രോൾ ഡിപ്പാർട്ട്മെന്റിലെ ഉദ്യോഗസ്ഥരുമായും ബന്ധപ്പെട്ട ഓഫീസുകളിലും വസതികളിലുമാണ് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് റെയ്ഡ് നടത്തിയത്. സംഭവത്തിൽ അഴിമതിയും കള്ളപ്പണ ഇടപാടും നടന്നതായുള്ള കണ്ടെത്തലിന്റെ അടിസ്ഥാനത്തിലാണ് നടപടി. ചെന്നൈ, കാഞ്ചീപുരം ജില്ലകളിലായി 7 സ്ഥലങ്ങളിലാണ് കേന്ദ്ര ഏജൻസിയുടെ പരിശോധന. കേസിൽ അറസ്റ്റിലായ ഡോക്ടർ പ്രവീൺ സോണിക്ക് കോടതി ജാമ്യം നിഷേധിച്ചു. മരുന്നിൽ വിഷാംശം ഉൾപ്പെട്ടതിന് ഫാർമസ്യൂട്ടിക്കൽ കമ്പനി മാത്രമാണ് ഉത്തരവാദി എന്നായിരുന്നു ഡോക്ടറുടെ വാദം. ഡോക്ടർ സോണിക്ക് 10% കമ്മീഷൻ ലഭിച്ചതായും മരുന്ന് വിറ്റ മെഡിക്കൽ ഷോപ്പ് ഡോക്ടറുടെ ബന്ധുവിന്റേതാണെന്നും പോലീസ് കോടതിയെ അറിയിച്ചു. അന്വേഷണം ഇപ്പോഴും അപൂർണമാണെന്നും പ്രതികൾക്കെതിരായ ആരോപണങ്ങൾ ഗുരുതരമാണെന്നും കോടതി നിരീക്ഷിച്ചാണ് ജാമ്യാപേക്ഷ തള്ളിയത്. അതേസമയം നിരോധിക്കപ്പെട്ട കോൾഡ്രിഫ് ചുമമരുന്നിന്റെ 110 കുപ്പികൾ സിയോണിൽ നിന്ന് പിടികൂടി. ജബൽപൂരിലെ വിവിധ ഇടങ്ങളിലും പരിശോധന നടത്തി.